പ്രിയ കുട്ടികളെ, ഇന്ന് ലോക പ്രകൃതി സംരക്ഷണ ദിനം. അനുദിനം ശുഷ്കമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വനസമ്പത്തിനെ കുറിച്ച് ഓർക്കുവാനും യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുവാനുമുള്ള ഒരു സുദിനം. മനുഷ്യന്റെയും ജീവജാലങ്ങളുടെയും ആവാസ കേന്ദ്രമായ ഭൂമി എത്രയോ മനോഹരിയാണ്. കോടാനുകോടി സസ്യങ്ങളും ജന്തുക്കളും പുഴകളും പൂമ്പാറ്റകളും നീല ജലാശയങ്ങളും മഞ്ഞണിഞ്ഞ മലനിരകളും മഴയുമെല്ലാമുള്ള സുന്ദരഭൂമി. മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം പ്രകൃതിയിലുണ്ട്. എന്നാൽ അവന്റെ അത്യാഗ്രഹത്തിനുള്ള വക മാത്രം ഇല്ല. ഈ ഭൂമിയിൽ മനുഷ്യന് മാത്രമായി നിലനിൽക്കാനാവില്ല. നമ്മുടെ ആവാസ വ്യവസ്ഥയിലെ കണ്ണികൾ മുറിയാതെ നാം സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. കോവിഡ് എന്ന മഹാമാരിയിൽ ലോകം പകച്ചു നിൽക്കുമ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് പ്രിയ കുട്ടികളെ, നമുക്കും പ്രകൃതിയെ സ്നേഹിക്കാം. ഈ ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് നിങ്ങൾ ഒരു ചെടിയോ വിത്തോ നടുക.